കൊറേ കൂട്ടുകാരുണ്ടോ സ്കൂളില് വിഹാന്? സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിന്റെ ഒരു സാധനമാണ് മുഖത്ത് എപ്പോഴും അല്ലെ? അവൻ ഇതേപോലെ ആർത്തിയില്ലാത്തതിന്റെ ഒരു ഗുണമുണ്ടെന്ന് തോന്നുന്നു അല്ലെ? ഇതുപോലെയല്ല വിനയ്, ഹാപ്പി ഓണം. ഹാപ്പി ഓണം. എനിക്ക് തോന്നുന്നു നമ്മള് 3 വർഷമായിട്ടുണ്ട് കണ്ടിട്ട്. തമാശയുടെ കഴിഞ്ഞ ആ സമയത്തായിരുന്നു. 3 വർഷത്തിൽ കൂടുതലായി. ശരിക്കും അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. കോവിഡ് വന്നു, നമുക്ക് ആളുകൾ ഒരുമിച്ചിരിക്കുക, ആളുടെ ചിരി പോലും കാണാതെ പറ്റാത്ത അവസ്ഥ വന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഒരു ഓണം എന്നുള്ളൊരു മൂഡ് വരുന്നത്. ഓണായി വരുന്നത് ഇപ്പോഴാണ്. ഓണായി വരുന്നത്. ശരിക്കും 4G സംബന്ധിച്ചിടത്ത് എനിക്കെപ്പോഴും ആലോചിക്കുമ്പോൾ എപ്പോഴെങ്കിലും പൈസ ഒക്കെ വന്നാൽ 4G വീട് വെക്കണമെന്നും വീട് വാങ്ങണമെന്നും ആഗ്രഹമുള്ള. അപ്പൊ ഈ 4G വീടുള്ളവരോട് എല്ലാവരോടും എനിക്ക് അസൂയ. എപ്പോഴും ഒരു എപ്പോഴും ഓണായിട്ടുള്ള ഒരു സ്ഥലം. ക്രിസ്മസിന്റെ സെലിബ്രേഷൻ ഒക്കെ നമുക്ക് ഓണം അറിയാം എങ്ങനെയാണ് 4G. ഓണം എങ്ങനെയാണ് 4G-ക്കാർ എങ്ങനെയാ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒക്കെ? ഓണം ഭയങ്കര സെലിബ്രേഷൻ ഇല്ല കേട്ടോ. ഇല്ല എൻ്റെ ഒരു അറിവിൽ, എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കുറച്ചും കൂടി എന്തൊക്കെയോ ഉണ്ട്. അല്ലെങ്കിൽ ഓണം അല്ലെങ്കിൽ വിഷു ഒന്നും നമ്മൾ ഈ മറ്റേ ന്യൂ ഇയർ ആണ് ഇവിടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സെലിബ്രേഷൻ. ഞാൻ ചോദിച്ച പോലെ 4G ഇങ്ങനൊരു സ്ഥലമായതുകൊണ്ട് തന്നെ കുഞ്ഞിലെ തൊട്ട് ഇവിടെ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് തന്നെ 4G എങ്ങനെയാണ് വിനയെ ഒന്ന് പാകപ്പെടുത്തിയത്? കാരണം അങ്ങനത്തെ എപ്പോഴും ഭയങ്കര രസമുള്ള വൈബുള്ള ഒരു സ്ഥലമാണ്. കൊച്ചിയുടെ അപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഈ അവസ്ഥയായിരിക്കത്തില്ല, ഈ ഒരു സാഹചര്യമേ ആയിരിക്കില്ല. അതെങ്ങനെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് വിനയെ? എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ താമസിക്കുന്നതിന്റെ റീസൺ. പിന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ആളുകൾ ഭയങ്കര ലവിങ് ആണ്. അതാണ്, ആളുകൾ ലവിങ് ആണ്, ഭയങ്കര സപ്പോർട്ടിങ് ആണ്. പിന്നെ ആ ഒരു ഒരു എവിടെയോ കണക്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. സ്ഥലം ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരിത്തിരി ലോ ആയിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേ കൂടെ ഒന്ന് ബൈക്ക് ഓടിക്കും, അല്ലെങ്കിൽ കാറിലൊക്കെ ഒച്ചക്കായിട്ടൊന്ന് വരും, അപ്പൊ തന്നെ നമ്മളൊന്ന് ഓണാവും. എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ അത്ര ഒരുപാട് ഇന്റർവ്യൂ ഒന്നും അങ്ങനെ വിനയ് വരാറില്ല, വന്നാൽ തന്നെ കുറച്ചൊക്കെ സംസാരിക്കാം. പിന്നെ ചിലര് ഇറിറ്റേറ്റ് ചെയ്ത് എന്തെങ്കിലും ചോദിച്ചു എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂവിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന സംഭവം എന്താ? അത് ചോദിക്കാതിരിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടാതിരിക്കാനും. അല്ല, എനിക്ക് ഏറ്റവും നമ്മളൊരു കാര്യം പറഞ്ഞു തുടങ്ങില്ലേ, പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അതൊരു പക്ഷേ ഈ ഇൻ്റർവ്യൂ എടുക്കുന്നത് ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓണറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർ തന്നെ ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് ബോറടിയോ അല്ലെങ്കിൽ ഇത് കുറച്ച് ലാഗ് വരുന്നു എന്ന് പറയുന്നത് അവരപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ ഇൻ്റർഫിയർ ചെയ്തിട്ട് അത് കട്ട് ചെയ്യും. അതവർക്ക് എഡിറ്റിൽ ചെയ്യാമല്ലോ. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നു. കാര്യം നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും, നമ്മളിതൊരു ഇൻ്റർവ്യൂ ആണെങ്കിലും സിനിമയാണെങ്കിലും നാടകമാണെങ്കിലും അത് എൻഗേജിങ് ആയിരിക്കും. ആളുകളെ ബോറടിപ്പിക്കരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് അവർക്ക് പോസ്റ്റീവ് ചെയ്യാം. പക്ഷേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുക്കേറി കട്ട് ചെയ്തിട്ട് ആ ഫ്ലോ കളയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ലോ ആവും, പിന്നെ ആ ഇൻ്റർവ്യൂ മൊത്തത്തിൽ മോശമാവും. പിന്നെ അവർക്ക് വേണ്ടത് എന്തായിരിക്കും അത് നമ്മൾ ഈ വായിക്കാതെ പിടിച്ചെടുക്കാനുള്ള ശ്രമം അല്ലേ? ആണ് ആണ് ആണ്. ഈ ഇന്റർവ്യൂവിൽ ഞാൻ ഒന്നും ചെയ്യില്ല കേട്ടോ, വലിയ പോരാ. നമുക്ക് സിനിമയെ കുറിച്ച് സംസാരിക്കാം അല്ലേ? അപ്പോ എനിക്കൊന്ന് 13 വർഷമായിട്ടുണ്ടല്ലേ വിനയ് സിനിമാ ഫീൽഡിലേക്ക് വന്നിട്ട്. ഓരോ കഥാപാത്രങ്ങളും എടുത്തു നോക്കിയാലും വിനയുടെ സിഗ്നേച്ചർ എല്ലാ കഥാപാത്രങ്ങളിലുമുണ്ട്. ഗ്രാജുവൽ ആയിട്ടുള്ളൊരു വളർച്ചയായിരുന്നു. തമാശ പ്രേമമൊക്കെയാണ് ഒരു ബ്രേക്ക് തന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഒരു സാധനം വിട്ടിട്ട് മാലിക്ക്, ചുരുളി അതിലേക്കൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്റ്റാമ്പ് ചെയ്യുമോ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ ഈ തമാശ പ്രേമം അങ്ങനത്തെ ഉള്ള സിനിമകളിൽ കുറെ കൂടി കോംപ്ലക്സ് ഉള്ള ആളുകളുടെ കഥാപാത്രങ്ങളായിരുന്നു അവതരിപ്പിച്ചത്? അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ വന്നായിരുന്നു എനിക്ക്, ഞാൻ ഇനി ഇതിനകത്തേക്ക് തന്നെ പോയി പോകുമോ എന്നുള്ളൊരു സംഭവം. ടെൻഷൻ്റെ അപ്പുറത്തേക്ക് ബോറിടം വരുമല്ലോ, ബോറിടം വരും. നമ്മൾ കൊറോണ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര ആർക്കടിക്കുന്ന ഒരു ഏരിയയിലാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 3 സിനിമകൾ റിലീസായത്. ഇപ്പം മാലിക്ക്, ചുരുളി, കനകം കാമിനി കലഹം, ഈ 3 സിനിമകൾ അൺഫോർച്ചുനേറ്റ്ലി അത് OTT വന്നു. OTT വന്നു എന്നുള്ളത് കൊണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരർത്ഥത്തിൽ ആക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ആ തിയേറ്ററിൽ വന്നിട്ട് നിറഞ്ഞ സദസ്സിൽ ആളുകൾ കണ്ട് ഒരു സിനിമ ഹിറ്റാകുമ്പോഴാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, നമുക്കൊരു കമേഴ്ഷ്യൽ വാല്യൂ എന്ന് പറയുന്ന ഒരു സാധനം വരുന്നത്. അപ്പോൾ ബോറടിക്കും നമുക്ക്. ഒരേ തരം കഥാപാത്രങ്ങൾ ഈ സാധാരണക്കാരൻ്റെ കോംപ്ലക്സ് പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് ഉപയോഗിക്കപ്പെടും എന്ന് പറയുന്നൊരു ഫീൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം ഈ ഒരേ അച്ചിലുള്ള സാധനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം മാറ്റി ചെയ്യും. അപ്പം അതിൽ നിന്ന് ബ്രേക്ക്, ഒന്ന് അതിൽ നിന്നൊരു ബ്രേക്ക് കിട്ടി ആ സമയത്ത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഗംഭീര ഫിലിം മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഇപ്പോൾ മഹേഷ് നാരായണ ആയാലും ലിജോ ജോസ് പല്ലശ്ശേരി ആയിക്കഴിഞ്ഞാലും
നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഫിലിം മേക്കേഴ്സ് ആയിരുന്നു. ചുരുളിയിലെ കഥാപാത്രമാണെങ്കിലും ഭയങ്കര രസമായിട്ട് വിനയ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. എനിക്കുള്ളൊരു സംശയം വെച്ചാല് ചുരുളി ചർച്ച ചെയ്യപ്പെടേണ്ട രീതിയിലാണോ ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളത്? ഇനീഷ്യലി കുറച്ച് ഡാർക്ക് ആയിരുന്നു. ഇനീഷ്യലി ആളുകൾ ഈ പറയുന്ന പോലെ ഈ ആളുകൾ പറയുന്ന ഈ മോശപ്പെട്ട വാക്കുകൾ അല്ലെങ്കിൽ തെറിവാക്കുകൾ എന്ന് പറയുന്നത് ഒരു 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 പ്രദേശം ഒരു ലോക്കലിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർമേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്താണത്. അത് ഫിലിം മേക്കറിന്റെ ബ്രില്യൻസ് ആണ്, ഇന്റലിജൻസ് ആണ്. അപ്പോൾ അത് ഇനീഷ്യലി ആളുകളിലേക്ക് എത്തിയിരുന്നില്ല. എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്നറിയാം, ഇത് ഇത്ര വലിയ കോൺട്രവേഴ്സി ആയി, വാർത്താ ചാനലുകൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് പരസ്യം തന്നുകൊണ്ടിരിക്കുകയാണ് 8:30 ഡെയിലി. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയോ, മറ്റേ 10 വർഷം തൊട്ട് സിനിമ കാണാത്ത ആളും ചുരുളിയുണ്ട്. എന്താണ് ഇതിനകത്തെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു താല്പര്യം പെട്ടെന്നുണ്ടായാലും കലാകാരന്മാരുടെ സ്വാതന്ത്ര്യവും കൂടെ ആ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ എന്ത് എഴുതണം, നമ്മൾ എന്ത് പറയണം. ഇപ്പൊ നമുക്കറിയാം എസ് ഹരീഷിന്റെ മീശ നോവലിനൊക്കെ നേരെ ഉണ്ടായ അറ്റാക്ക് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഏത് നേരവും കലാകാരന്മാര് ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. അത് വിനയ് എന്നുള്ളൊരു ആക്ടറിനെ, വിനയ് എന്നുള്ളൊരു കലാകാരനെ എത്രത്തോളം പേടിപ്പെടുത്തുന്നുണ്ട്? അത് ഭയങ്കരമായിട്ട് പേടിപ്പിക്കും. കാര്യം എപ്പോഴും നമ്മളെ റെസ്ട്രിക്ട് ചെയ്യാത്തൊരു ഏരിയയില് ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പറയുന്ന പോലത്തെ മികച്ച കലാസൃഷ്ടികൾ ഉണ്ടാകുന്നത്. പിന്നെ ഈ ചുരുളി പോലത്തെ സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രമേ ഈ സിനിമ കാണുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം എല്ലാ റൂൾസും ഫോളോ ചെയ്തിട്ട് നമ്മൾ ആ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തരം സിനിമകളും ഉണ്ടാകണ്ടേ, നമ്മളീ പറയുന്ന പോലെ നന്മ മാത്രം വിളമ്പുന്ന മെസ്സേജ് മാത്രം കൊടുക്കുന്ന സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീംലി ബോറിംഗ് ആണ്. മടുത്തു. അപ്പോൾ എന്താണ്, എല്ലാത്തരം സിനിമകളും ഉണ്ടാകണം. അങ്ങനെ സിനിമകൾ മാത്രമല്ല, ആർട്ടായാലും ലിറ്ററേച്ചർ ആയാലും എല്ലാത്തരം സാധനങ്ങൾ കിട്ടുമ്പോഴാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പല ഫ്ലേവർ വരുമ്പോഴാണ് നമുക്ക് ഒരു തീർച്ചയായിട്ടും. അപ്പൊ അത് വേണം, ക്രിയേറ്റീവ് ഫ്രീഡം വേണം എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി സെൻസർ ബോർഡ് എന്നൊക്കെ പറഞ്ഞ പരിപാടികൾ ഇപ്പോൾ എനിക്ക് തന്നെ ആകെ 100 വാക്ക് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അതിന് മാത്രം സെൻസർഷിപ്പ് ഇല്ല, ബാക്കി മുഴുവൻ സെൻസർ ബോർഡ് എടുത്തിട്ടുണ്ട്. ഈവൻ പട്ടി എന്ന് വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, കോപ്പ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പണ്ടാരം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല ഇങ്ങനെ. അപ്പം നമ്മൾ അഭിനയിക്കുമ്പോൾ ഇത്തരം വാക്കുകൾ വന്നു കഴിഞ്ഞാൽ റീടേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആണ് ഇപ്പൊ ഒരു തരത്തിൽ. ഇതൊക്കെ ചിലപ്പോ സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന വാക്കുകളാണ് എല്ലാവരും, ഉറപ്പായിട്ടും. അതുപോലെ തന്നെ മാലിക്കിലേക്ക് വരുമ്പോ വിനയേക്കാൾ ഒരുപാട് പ്രായം കൂടിയ കഥാപാത്രം, പിന്നെ വിനയുടെ സ്ലാങ്ങും നമുക്കറിയാം ഫോട്ടോ വെച്ച്, പക്ഷെ അതെല്ലാം മാറ്റി ഷട്ടറിലും നമുക്കറിയാം കോഴിക്കോട് സ്ലാങ് വിളിക്കുക. അത് എത്രത്തോളം ചലഞ്ചിങ് ആണ്? കാരണം നമ്മൾ പറഞ്ഞ് ശീലിച്ച ഒരു സ്ലാങ്ങും ടോണും ഉണ്ടല്ലോ, അത് മാറ്റി, അതും തിരുവനന്തപുരം ആ ഭാഗത്തുള്ളതെന്ന് പറയുമ്പോൾ അത്രയും മാറ്റം ഉണ്ടല്ലോ, അത് എത്രത്തോളം ശ്രമകരമായിരുന്നു വിനയ്? ഒരു നടനെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഈ പറയുന്ന വേറൊരു സ്ലാങ് പറയുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ നേരത്തെ പറയുന്ന പോലത്തെ ഒരു പരിപാടിയുണ്ട്, അതായത് ഞാൻ ഈ സ്ലാങ്ങും എൻ്റേതല്ലാത്ത വാക്കുകളും അതിൽ പിടിക്കുമ്പോൾ ഒരർത്ഥത്തിൽ അത് കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആ ഒരു ചലഞ്ച് ഒരു ആക്ടർ എടുക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയമുള്ളൊരു മനുഷ്യനായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് 13 വർഷം സർവൈവ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്താൻ പറ്റി, ഒരു തരത്തിൽ എസ്റ്റാബ്ലിഷ് ആകാൻ പറ്റി. അപ്പോൾ ഇനി അത്തരം റിസ്കുകൾ എടുക്കുക, നമ്മൾ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള പരിപാടികൾ എക്സ്പെരിമെന്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ സ്റ്റേജിലേക്ക് എത്തി. ഉറപ്പായിട്ട് ഈ പറയുന്ന സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണല്ലേ. ഇനി കഴിഞ്ഞ ദിവസം മണികണ്ഠൻ ഒരു ഇന്റർവ്യൂലൊക്കെ പറയുന്നത് നമ്മൾ കേട്ടു, അത് ഇത്രത്തോളം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ. എങ്ങനെയാ വിനയ് അതിനെ നേരിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം കോവിഡിന്റെ സമയത്തൊക്കെ ഒരുപാട് പടങ്ങൾ ഇല്ലാതെ വരുന്നു, പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഫുൾ ഓൺ ആയിട്ട് ഉണ്ടാവണം, അത് എങ്ങനെയാ സാധിക്കുന്നത്? എനിക്ക് തന്നെ ഒരു 3 മാസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു കുലുക്കം ഉണ്ടാക്കിക്കൊള്ളണം. നമ്മളൊരു കമേഴ്ഷ്യലി ആക്ടർ ആകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് അങ്ങനെയാണ്. ഇപ്പം ആളുകൾ ഇതൊക്കെ മറന്നു. കാണിയെ സംബന്ധിച്ച് എന്താണ്, OTTയിൽ ഡെയിലി പുതിയ പുതിയ കണ്ടൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നടനെ സംബന്ധിച്ച് എക്സ്ട്രീംലി ചലഞ്ചിങ് ആണ്. പിന്നെ നമ്മൾ മറ്റേതാണല്ലോ, നമ്മൾ മറ്റേ പലചരക്കടയിലെ ഉൽപ്പന്നങ്ങളാണല്ലോ. വിൽക്കപ്പെട്ട് കഴിഞ്ഞാൽ വാല്യൂ ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല കഥാപാത്രങ്ങളുണ്ട്, നല്ല ഫിലിം മേക്കേഴ്സ് ഉണ്ട്. വിൽക്കപ്പെടാണ്ടായി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പൂത്ത് പുനരിച്ച് നമ്മളില്ലാണ്ടാവും. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് PR ചെയ്യാത്തൊരു ആക്ടറാണ്, അതിൻ്റെ പരിമിതിയാണ്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറയുന്ന അത്ഭുതം എന്ന് പറയുന്ന പോലത്തെ വളർച്ചയൊന്നും എൻ്റെ കരിയറിലില്ല. പക്ഷേ ഞാൻ എവിടെയോ എൻ്റെ കംഫർട്ട് സോണിൽ പെട്ട് ഞാൻ ഈ മനസ്സമാധാനത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ അന്വേഷിച്ച് വരുന്ന സിനിമകളൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക്, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 13 വർഷമായല്ലോ, അപ്പോൾ നമ്മളൊരു സെൽഫ് ഇവാലുവേഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇനി വിചാരിച്ചു ഇത്ര നാൾ അതർ ലാംഗ്വേജസ് സിനിമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ അത് ഇവിടെ ഒന്ന് എസ്റ്റാബ്ലിഷ് ആവട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഒരു ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മാർക്കറ്റ് ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഇനി ഞാൻ അറ്റംപ്റ്റ് ചെയ്യും.
ഇനി ഞാൻ കുറച്ചും കൂടി പി ആർ ചെയ്യും, അല്ലെങ്കിൽ ഇനി ഞാൻ കുറച്ചും കൂടി ഈ പറയുന്ന പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന പോലെ ഒരേ തരം കഥാപാത്രങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, പിന്നെ നമുക്കൊരു വളർച്ച ഇല്ലാണ്ട് എവിടെയോ നമ്മൾ ഇല്ലാണ്ടായി പോകുമെന്ന് പറയുന്ന ഒരു തോട്ടൊക്കെ വന്നു തുടങ്ങി. പിന്നെ കുറച്ചും കൂടി സീരിയസ് ആവുക, കരിയറിനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ലൈഫിലെ പല കാര്യങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഈ പറഞ്ഞ പോലെ മനസ്സമാധാനമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എപ്പോഴും വിനയെ കാണുമ്പോൾ തോന്നും. അങ്ങനെ ഒരു ആ ഒരു സെലിബ്രിറ്റി സാധാരണ അങ്ങനത്തെ ഒരു ആളുകൾ അങ്ങനെ അതിലേക്ക് എത്തുമല്ലോ, അങ്ങനെ ഒരിക്കലും എനിക്ക് വിനയെ കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഫീൽ ചെയ്തിട്ടില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റി എന്താണെന്നുള്ളതാണ്. പല ആളുകളും സക്സസിൻ്റെ ഡെഫിനിഷൻ എന്നോട് പറയടാ, നീ ഈ പറയുന്ന പി ആർ ചെയ്യാത്തത് കൊണ്ടിട്ടും, അല്ലെങ്കിൽ നീ നിന്നെ പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ടിട്ടും, അല്ലെങ്കിൽ നീ പറയുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാത്ത കൊണ്ടിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിന്നെപ്പോലെ വർക്ക് ചെയ്യുന്ന ഒരാളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊക്കെ ചോദിക്കും എന്നോട്. പക്ഷേ ഞാൻ എന്നോട് തന്നെ സക്സസിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് ചോദിക്കും. അതായത് നമ്മളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. നിങ്ങൾ പീസ്ഫുൾ ആണോ, നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടോ, അവിടെയാണ് നിങ്ങളുടെ സക്സസ് അല്ലേ. ആ അപ്പം അതാ എന്നെ സംബന്ധിച്ച് അതാണ്. ഈ പറയുന്ന പോലെ നമ്മളെപ്പോഴും സാധാരണ മനുഷ്യരായിട്ട് കണക്റ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ. പലപ്പോഴും നമ്മളിപ്പോൾ മാറി നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ബോളിവുഡിലൊക്കെ ഈ സ്റ്റാർസൺസൊക്കെ വരുമ്പോൾ നമുക്കറിയാം ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ പരിമിതികൾ അവരുടെ വർക്കിൽ കാണും. അപ്പം എന്ന് ഈ മനുഷ്യരായിട്ട് നമ്മൾ ഡിറ്റാച്ച്ഡ് ആവുന്നു, അന്ന് നമ്മൾ ഫേക്കായി തുടങ്ങും, അന്ന് നമ്മളുടെ കയ്യിൽ മെറ്റീരിയൽസ് ഇല്ലാണ്ടാവും, അന്ന് നമ്മൾ മൊണോട്ടണസ് ആവും. അപ്പം എന്നും ഈ പറയുന്ന സാധാരണ മനുഷ്യൻ്റെ ഇടയിൽ ഉണ്ടാവുക, കാര്യം അതാണ് എനിക്ക് സന്തോഷം തരുന്നത്, അതാണ് എനിക്ക് സമാധാനം തരുന്നത്. അപ്പോൾ ഒരിക്കലും അതിൽ നിന്ന് അകന്നു പോരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എപ്പോഴും. അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എനിക്ക് എപ്പോഴും തോന്നുന്ന വിനയുടെ കാര്യത്തിൽ, വിനയ്ക്ക് ഒരു സാധാരണ ഇപ്പോൾ ഓട്ടോറിക്ഷ ഷട്ടറിൽ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്നു, അതിനും പറ്റും. അതേസമയം മെട്രോ ഒരു പൊള്ളി മാൻ ആയിട്ട് അതും പറ്റും. അത് ഭയങ്കര ലെക്കാണല്ലോ നമ്മുടെ ഒരു ആക്ടർ എന്നുള്ളത് സംബന്ധിച്ചിടത്തോളമേ. അതെങ്ങനെയാണ് വിനയ അതിനെ കാണുന്നത്? ഏത് രീതിയാണെങ്കിലും ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും വിനയ ചെയ്തു കഴിഞ്ഞാൽ, അതിലൊരു ഡൗട്ട് ഇല്ല മനുഷ്യർക്ക്. എനിക്കങ്ങനെ അല്ല, ഞാൻ ഒന്നും ഇപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ട്രെയിനിങ് എന്നൊക്കെ പറയുന്നൊരു ബേസ് തന്നെ അതാണ്. നമുക്ക് എല്ലാ തരത്തിലും ഈ പറയുന്ന പോലെ ഒരു ഒരു ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റണം. ചില ആക്ടേഴ്സ് നമുക്ക് മറ്റൊറ്റ ലുക്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ പറയുന്ന പോലെ വരുമ്പോൾ നമുക്ക് കൺവിൻസ്ഡ് ആവില്ല. ഇപ്പോൾ അവരൊരു വേറൊരു പരിപാടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ, പിന്നെ എപ്പോഴും ഒരു ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ബ്ലെസ്സിംഗ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര വിഷനുള്ള ഒരു ഫിലിം മേക്കറാണ്. പലതും പല സ്കൂളാണ് അല്ലേ, ഉറപ്പായിട്ടും. അതുപോലെ വിനയുടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, വിനയ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയും ഇറക്കൂ ഒന്നും ചെയ്യാറൊന്നുമില്ല. അതേസമയം പ്രളയത്തിൻ്റെ സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിലെ കുട്ടികൾ കുറേ പേർക്ക് അത് പറ്റുന്നില്ല, അതിൽ വിനയ ഇടപെടുന്നുണ്ട്. കൊതുക് വിഷയം വരുമ്പോൾ അങ്ങനെ ജനുവിനായ വിഷയങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ ഓരോ സംഭവങ്ങളും വരുമ്പോൾ ഇതാ എൻ്റെ പോസ്റ്റ് ഇതാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് രംഗത്ത് വരുന്നില്ല. എൻ്റെ തൊഴിൽ എന്ന് പറയുക എന്ന് പറയുന്നത് മറ്റേ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ അഭിനയിക്കുന്ന എല്ലാ സിനിമയും മെസ്സേജ് കൊടുത്തിട്ട് ആളുകളെ നന്നാക്കണമെന്നുള്ളതുമല്ല, കാര്യം അത് ഇമ്പോസിബിളാണ്. അപ്പോൾ ഈ മനുഷ്യർ ഞാൻ ഇപ്പം നമ്മളടക്കം നമുക്ക് കേൾക്കേണ്ട കാര്യമാണ് കേൾക്കുന്നത്, കേൾക്കാൻ താല്പര്യമുള്ള കാര്യം മാത്രമാണ് കേൾക്കുന്നത് അല്ലേ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം, നമ്മൾ ഈ പറയുന്ന പോലെ ഈ ആക്ടേഴ്സിൻ്റെ ഒരു പരിപാടിയുണ്ട്, നമ്മളൊരു ഒരു ഡയലോഗ് വരുമ്പോൾ അതിൽ സബ് ടെക്സ്റ്റ് ഉണ്ടാവും, ഒരു ടെക്സ്റ്റ് ഉണ്ടാവും. നമ്മൾ പറയുന്ന ടെക്സ്റ്റ് അല്ല നമ്മൾ മീൻ ചെയ്യുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന സബ് ടെക്സ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടിയൊക്കെയാണ് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്ത്. അപ്പോൾ നമ്മളൊരു സിനിമ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ടോ ഒന്നും ഭയങ്കര മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എപ്പോഴും കാണുന്നത് വലിയ അമ്പൊന്നും ചെയ്യാണ്ട്, വലിയ മറ്റേ പാറ്റേൺ ടാങ്ങിയും ഒന്നും അടിക്കാണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് റീച്ച് ഉണ്ടല്ലോ. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്കൊരു 11 ലക്ഷം പേര് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോൾ 11 ലക്ഷം പേരിലേക്ക് എത്താൻ പറ്റും. പ്രളയം എന്ന് പറയുന്നത് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നേരിടുന്നൊരു വിഷയമാണ്. അപ്പം നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക് പോലെ നിന്ന് നമുക്ക് ആളുകളെ സഹായിക്കാനുള്ളൊരു സ്പേസ് നമുക്ക് യൂണിവേഴ്സ് തരുമ്പോൾ നമ്മളത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സാധാരണക്കാരൻ എപ്പോഴും നമ്മളെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ കൊതുകിൻ്റെ ഒരു വിഷയം പറയുന്ന ആ സമയങ്ങളിൽ നമ്മൾ ഉറങ്ങുന്നില്ല രാത്രി. ഇപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ 5 വയസ്സുള്ള കൊച്ചുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു പക്ഷേ ഫാൻ എ സി ഇടാം. നമ്മുടെ അയൽവക്കത്തിൽ എത്ര സ്ഥലങ്ങളിൽ ഫാൻ എ സി ഇല്ലാത്ത വീടുകളുണ്ട്. ഒരു മുറിയിൽ 8-10 പേര് താമസിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. അവരും മനുഷ്യരല്ല, അവർക്ക് ഉറങ്ങുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും നമ്മുടെ അതോറിറ്റി അഡ്രസ്സ് ചെയ്യാതിരിക്കുകയും അങ്ങനെ ഒരു ഭയങ്കര ഒരു സോഷ്യൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഇടപെടുന്ന നിവൃത്തികേടിൽ നിന്നാണ്.
ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ആണ് ഇടപെട്ടതില് ഫലം കണ്ടോ? ഞാൻ ഇടപെട്ടുകൊണ്ട് മാത്രമല്ല, പലപ്പോഴും ഒരു തിരിച്ചറിവാണല്ലോ, അല്ലെങ്കിൽ അത് അതൊരു ഇതായി, അല്ലെങ്കിൽ ഈ നമ്മുടെ മേയർ പോലെയുള്ള ആളുകൾ ഇടപെട്ടു, മറ്റേ അതിനു വേണ്ടി അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ആസ് എൻ ആക്ടർ ഒരു ഡയലോഗ് പറയുമ്പോൾ ഈ ഡയലോഗ് ശരിയല്ലല്ലോ എന്ന് വിനയിലെ മനുഷ്യൻ ആലോചിക്കുകയും അപ്പോൾ ഡയറക്ടറിനോട് അത് പറയാൻ അങ്ങനെ പറയാൻ പറ്റുമോ? അത് എങ്ങനെയാണ് അത് നടക്കുന്നത്? എന്താ അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്? എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ കഥാപാത്രം എന്താണെന്നുള്ളതാണ്. ഞാനൊരു സൈക്കോ കില്ലറോ അല്ലെങ്കിൽ ഞാനൊരു പീഡോഫൈലായിട്ട് അഭിനയിക്കുമ്പോൾ ആ ക്യാരക്ടറിനെ ജസ്റ്റിസ് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യണ്ടേ. അപ്പം ആ കഥാപാത്രം എങ്ങനെയാണ് വളരെ സഭ്യമായ ഭാഷയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ചേരി പ്രദേശത്തിൽ ജീവിക്കുന്ന ആൾ സംസാരിക്കുന്ന രീതിയുണ്ട്, അയാളുടെ ബോഡി ലാംഗ്വേജ് ഉണ്ട്, അയാൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ രീതിയുണ്ട്. അപ്പോൾ അയാൾക്ക് ഈ പറയുന്ന ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറ്റില്ല. അപ്പൊ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര തെറ്റാണത്. പക്ഷെ ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടും ആ കഥാപാത്രത്തിന്റെ ജസ്റ്റിസിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്ന വാക്കുകൾ ഉപയോഗിക്കപ്പെടണം. അല്ല, അയാൾ പറയുന്ന രീതിയിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഒരേ അച്ചിലിട്ട അല്ലേ കഥാപാത്രങ്ങൾ മനുഷ്യരുമായി മാറും. ചിലപ്പോൾ സുഹൃത്തുക്കളുടെ പടം ചെയ്യേണ്ടി വരുമായിരിക്കും, ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത അങ്ങനെയൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് പക്ഷേ എനിക്കിപ്പം പൈസ ആവശ്യമുണ്ട് അതുകൊണ്ട് എനിക്കിത് ചെയ്യണം. അങ്ങനത്തെ അത് പിന്നെ എന്താ ചെയ്യുക? അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ ഞാൻ സെൻസ്ലെസ് ആയിട്ടുള്ള സിനിമ ചെയ്യില്ല ഉറപ്പായിട്ടും, എത്ര പൈസക്ക് വേണ്ടിയിട്ടാണെങ്കിലും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിഡിൽ ക്ലാസ് മാനാണ്, ഞാൻ മിഡിൽ ക്ലാസ് മാൻ ആയിരുന്നു, ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വർഷം ജീവിക്കാൻ 5-10 ലക്ഷം രൂപ എന്ന് വേണ്ട. അപ്പം അത് അത് മാത്രമല്ല, നമ്മൾ ഏതൊക്കെയോ തരത്തിൽ നമ്മൾ ഇപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ട് സിനിമ കാണുന്ന 100 പേരുണ്ടാവും, 100 പേരുണ്ടാവും, ഇവരോട് ഞാൻ കമ്മിറ്റഡാണ്. അപ്പം ഞാൻ അവരെ പറ്റിക്കുന്ന പരിപാടിയോട് ഞാൻ എനിക്ക് എതിർപ്പാണ്. പ്രത്യേകിച്ച് കൊറോണ പോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആബ്സല്യൂട്ട് ബിസിനസ് നടന്നിരുന്നു ഇവിടെ. അതായത് വളരെ മോശപ്പെട്ട സിനിമകൾ, പിന്നെ വളരെ മോശപ്പെട്ട സിനിമകൾ മറ്റേ ഈ പറയുന്ന OTT വിറ്റ് അങ്ങനൊരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. കാര്യം ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള സിനിമകൾ വരികയും മലയാളികളല്ലാത്ത ഒരുപാട് ആളുകൾ ഈ സിനിമകൾ കാണാൻ തുടങ്ങുകയും ചെയ്യുന്നൊരവസ്ഥയിൽ വിൽപ്പനയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇത്തരം കള്ള സിനിമകൾ വരികയും ആളുകൾ ബാക്കൗട്ട് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ നമുക്കെപ്പോഴും ദുഃഖമുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ കൾച്ചറലി റൂട്ടഡ് ആയിട്ടുള്ള എല്ലാത്തരം സിനിമകളും ഉണ്ടാവണം. ഇപ്പോൾ ഡെഫിനറ്റ്ലി പറയുന്ന പോലെ വലിയ മാസ് സിനിമകളും ഉണ്ടാവണം, പക്ഷേ അതെപ്പോഴും നമ്മുടെ ഭാഷയിൽ ഒരു വലിയ ക്യാൻവാസിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു മിനിമം ക്വാളിറ്റി നമ്മൾ എൻഷുർ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി എനിക്ക് മനസ്സിലുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എപ്പോഴും ഡ്രസ്സിങ്ങും ഭയങ്കര രസമാണ്, ഇതൊക്കെ ഇവിടെ നാണി വാങ്ങുന്നത് ഭയങ്കര അത്തരത്തിൽ അങ്ങനെ ഒരു എപ്പോഴും അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ, പണ്ടോട്ട് ഞാൻ കാണുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് എപ്പോഴും എന്തെങ്കിലും ഒരു സ്റ്റൈൽ ഉണ്ട്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് പരിപാടിയല്ല കേട്ടോ. ഇപ്പം നമ്മൾ ഭയങ്കര, ഞാൻ സാധാരണ കടകളിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ആകെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ. വിനയ് പറഞ്ഞ കുഞ്ഞിനെ കുറിച്ചും ഒക്കെ നമ്മൾ എപ്പോഴും അറിയാം, വിഹാൻ എന്നാണ് പേര്, സൗമ്യയെ കുറിച്ചിട്ട് നമ്മൾ എല്ലാവരും എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വിഹാനെ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. മൈ റീസൺ ടു ലീവ് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് എപ്പോഴും പടം ഇട്ടിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആളെ നമുക്ക് എനിക്ക് പരിചയപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, സൗമ്യം പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വിഹാന്റെ ഭയങ്കര ഫാനാണ്, എനിക്ക് വിനയേക്കാളും കൂടുതൽ ഇഷ്ടം വിഹാനെയാണ്. എന്റെ പേര് പാർവതി എന്നാണ് കേട്ടോ. ഞാൻ പാർവതിയാണോ? പിന്നെ എനിക്ക് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നല്ല രസമുണ്ടല്ലോ, ഇതൊക്കെ എവിടുന്നാ വാങ്ങിയേ? അതൊന്നും കുഞ്ഞിനെ അറിയില്ല അല്ലേ. കുഞ്ഞ് ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? വിഹാൻ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? UKG പറ. UKG നമ്മളിതൊക്കെ കാണലുണ്ട്, ഫേസ്ബുക്കിലും ഒക്കെ വരുന്നതും റീൽസും ഒക്കെ കാണും. വിനയേക്കാളും ശരിക്കും സ്മാർട്ട് വിഹാനാണ് കേട്ടോ. കേട്ടോ, അന്ന് ഓടി ഓടാനായിട്ട് ഇരിക്കുകയാണോ? എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാരും കൂടെ ആദ്യമായിട്ടല്ല ഇങ്ങനെ സൗമ്യയെ പറ്റി ഇങ്ങനെ ഇന്റർവ്യൂലൊക്കെ എപ്പോഴും പറഞ്ഞ് നമ്മൾ ഇങ്ങനെ കേട്ട്. ടിനിച്ചേട്ടൻ പറയുമായിരുന്നു, അതായത് ഇന്നസെന്റ് ഏട്ടൻ ആലിസേച്ചിനെ കുറിച്ച് പറയുന്ന പോലെ ഞാൻ സൗമ്യനെ കുറിച്ച് പറയുന്നു. സൗമ്യ അംഗീകരിക്കില്ല എന്നാലും. സൗമ്യ പിന്നെ പറയുമായിരിക്കും.
സൗമ്യ റിസർച്ച് ചെയ്യാണ് അല്ലേ? അപ്പോ കൊച്ചിൻ യൂണിവേഴ്സിറ്റി റിസർച്ച് ചെയ്യാം. എപ്പോഴും ഇനി ഇന്ത്യയിൽ പറയാൻ ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയ ആളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് അറിയോ, അങ്ങനെ എപ്പോഴും വിളിച്ച് വിളിക്കത്തൊന്നുമില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഷൂട്ടിന് പോയി ചിലപ്പോൾ വിളിക്കാതെ ഇരിക്കുന്ന ഏതൊരു ഇന്ത്യ. കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ ഈ പറഞ്ഞ ഒരു ഫുൾ ടൈം വിളിച്ച്. അപ്പൊ വിനയ്ക്ക് സംശയം തോന്നുന്നു പറഞ്ഞു, എനിക്ക് എന്നോട് ഇനി അത്ര വലിയ സ്നേഹമൊന്നും. എങ്ങനെയാ സൗമ്യ അങ്ങനെയൊക്കെ അതിനെ നോക്കി കാണുന്നത്? കാരണം വിനയുടെ വർക്കിന്റെ ഇടയിൽ നമ്മൾ വിളിച്ചിട്ട് അങ്ങനെ ഉണ്ടാകാറില്ല. കാരണം വിനയിപ്പം വിളിക്കുന്നുണ്ട്, എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കുന്നവരാണ്. അപ്പൊ എന്നായാലും അമ്മയായാലും വിളിക്കും, രാത്രി വിളിക്കാറുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കേണ്ട ഒരു ആവശ്യം വരാറില്ല. പലപ്പോഴും എല്ലായ്പ്പോഴും വിളിക്കും, നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ അങ്ങോട്ട് വിളിച്ചതെന്നും പറയുന്നത്. അതിന്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ സിനിമയിലെ കാര്യം പറയാനാണെങ്കിൽ വിനയുടെ കഥാപാത്രങ്ങള് എല്ലാ സിനിമയും കാണും? ഒരുവിധം എല്ലാ സിനിമകളും കണ്ടിട്ടു, ഒന്നോ രണ്ടോ ഒന്ന് കാണാത്തതുള്ളൂ. സൗമ്യക്ക് പുള്ളിക്കാരിയുടെ കൃത്യമായിട്ടുള്ള നിലപാടൊക്കെ ഉണ്ട്. അത് മറ്റേ ഈ പറയുന്ന പോലെ അത് സ്ട്രെയിറ്റ് ആയിരിക്കും ആരോടായാലും. അപ്പോൾ അങ്ങനെയാണ് സൗമ്യയുടെ ഇഷ്ടങ്ങൾ. ഇപ്പോൾ സൗമ്യക്ക് എല്ലാ സിനിമകളും ഇഷ്ടമാണോന്നില്ലല്ലോ. സൗമ്യക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സിനിമകളുണ്ട്. ഒരു സിനിമ ഞങ്ങൾ ഒരുമിച്ച് കാണാൻ പോയി. അപ്പോൾ എന്നിട്ട് അത് വേറെ കുഴപ്പമൊന്നുമില്ല, അത് ഒരാളുകളുടേതാണല്ലോ. അപ്പോൾ എൻ്റെ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ സംവിധായകൻ ചോദിച്ചു, മറ്റേ എങ്ങനെയുണ്ട് സിനിമ എന്ന് ചോദിച്ചു. അപ്പോൾ സൗമ്യയുടെ നിലപാട് പറഞ്ഞു. സിനിമ വർക്കായി, പക്ഷേ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അങ്ങനെ കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എന്നോട് പറഞ്ഞല്ല, അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞു. അത് സൗമ്യ അതിൽ ഭയങ്കര ജെന്യൂനാണ്. ആണ് വിനയ്ക്ക് സൂക്ഷിച്ച ചെയ്ത കഥാപാത്രങ്ങളിൽ ഇങ്ങനെ ഭയങ്കര ക്രൂരമായിട്ട് വിമർശിക്കാറുണ്ടോ? ഇല്ല, ഒരിക്കലും അങ്ങനെ. കാരണം എനിക്ക് അങ്ങനെ അതിനെ കുറിച്ച് നമുക്ക് നമ്മൾ കണ്ടിട്ട് നമുക്ക് എന്താണ് തോന്നുന്നത് അത് പറഞ്ഞാൽ മതിയല്ലോ. കൂടുതലായിട്ട് അതിനൊരു ക്രിട്ടിക് അങ്ങനെയുള്ള ലെവലിലേക്ക് ഒന്നും പോവാറില്ല. പക്ഷെ പറയാറുണ്ട് എന്താണ് തോന്നിയത്, കൃത്യമായിട്ടുള്ള കാര്യം പറയാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ ചെയ്യും, ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്, അത്തരം കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ട്? വിനയ്ക്കുള്ള കൺഫ്യൂഷൻസ് സൗമ്യയോട് പറയും, ഒരു കഥാപാത്രം ചെയ്യുന്നതിൽ പോലും തിരഞ്ഞെടുക്കുന്നതിലും ഒക്കെ. അങ്ങനെ ഒരു ഭയങ്കര ക്യാരക്ടർ ഡീറ്റെയിലിംഗിലേക്ക് പോകാറില്ല, പക്ഷേ ഇന്ന ആളുടെ ഇങ്ങനത്തെ ഒരു സിനിമയാണ്, കഥാപാത്രം ഇതാണ്. എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ അതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ 5 സിനിമകളിൽ മറ്റേ ഒരു സീരിയൽ കില്ലർ ഉണ്ട്, മറ്റേ പറയുന്ന പോലെ ഒരു പീഡോ പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോമൺ മാൻ എന്ന് പറയുന്നതിൻ്റെ ഒരു മടുപ്പ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ സഞ്ചരിക്കാത്ത വഴികളിലൂടെയും നമ്മളുടെ ബുദ്ധി ചിന്തിക്കാത്ത തരത്തിലുള്ള ആളുകളുടെ ചിന്തകളുണ്ടല്ലോ. അപ്പം അത്തരം ആളുകളുടെ അന്വേഷണത്തിൽ ഇത്തരം സിനിമകളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ചോദിക്കാറുണ്ട്. കാര്യം ഇപ്പം ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു ഫാമിലി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു തരത്തിൽ ഇവരെയും ബാധിക്കുന്നതാണല്ലോ. അപ്പം ഞാൻ അതൊക്കെ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്, ഇതാണ് ക്യാരക്ടർ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടല്ല, പക്ഷെ കൃത്യമായിട്ട് പറയുമ്പോൾ സൗമ്യക്ക് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യം എന്നോട് പറയും. അങ്ങനെ സൗമ്യ പറഞ്ഞിട്ട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ? ആ, ഉണ്ടാവാം. അത് ഇത്തരം കഥാപാത്രങ്ങളുടെ കോംപ്ലക്സിറ്റി കൊണ്ടിട്ടല്ല, ചിലപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊജക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചിലപ്പോൾ കുറച്ച് പൈസ കിട്ടുമായിരിക്കും, എന്നാലും ഇത് ഇങ്ങനൊരു അപകടം ഇല്ല എന്നുള്ള തരത്തിലൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടെന്ന് വെക്കാറൊക്കെ ഉണ്ട്. വീട്ടിൽ വന്നിട്ട് സൗമ്യനോട് പറഞ്ഞു, അങ്ങനെ കേൾക്കുമ്പോൾ സൗമ്യക്ക് ടെൻഷൻ ആവോ? അതോ ഇല്ല, അങ്ങനെയില്ല, വിനയ് തന്നെ അത് സോർട്ട് ചെയ്യും. എനിക്ക് അങ്ങനെ തോന്നിയാലും വിനയ് തന്നെയാണ് വിനയുടെ എല്ലാ കാര്യങ്ങളും, ഇപ്പൊ ആക്ടിങ്ങിന്റെതാണെങ്കിലും ഒക്കെ വിനയ് തന്നെ എല്ലാ വിനയുടെ പ്രശ്നങ്ങളും സോർട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം. സൗമ്യയുടെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, അതായത് ഇപ്പൊ നമ്മൾ വീഴുന്ന പരിപാടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ടെൻഷൻ ആകുമ്പോഴൊക്കെ അത് എൻ്റെ വീട്ടിലെ അമ്മയാണെങ്കിലും മറ്റേ സൗമ്യയാണെങ്കിലൊക്കെ ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങളൊക്കെ ഭയങ്കര മിഡിൽ ക്ലാസ് ചിന്താഗതി, നമ്മൾ അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല, ബംഗ്ലാവോ അല്ലെങ്കിൽ മറ്റേ റോൾസ് റോയ്സ് കാറോ അങ്ങനെയൊന്നും ഇല്ല. പെണ്ണുങ്ങ ഓടിയിരുന്നോ വിഹാൻ? അതെ. അപ്പോൾ ഈ പറയുന്ന പോലെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫ്രീഡം ഉണ്ട്. അതായത് ഇപ്പം ഒരു മാസം ഇത്ര പൈസ ഉണ്ടാവുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം എന്നോട് പറയും, അതായത് ഇഷ്ടമുള്ള കാര്യം ചെയ്താൽ മതി എന്ന് പറയും. അല്ലാണ്ട് ഈ സിനിമ പൂർണ്ണമായിട്ടും നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കഥാപാത്രം തൃപ്തിപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ഇപ്പോ സൗമ്യ വർക്കിംഗ് ആണ്. അപ്പോ ഒരർത്ഥത്തിൽ നമ്മൾ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന എല്ലാത്തിന്റെ അടിസ്ഥാനം വീട്ടിലുണ്ടാകേണ്ട സമാധാനമല്ലോ. ഇവിടെ നിന്നാണ് പല കാര്യങ്ങളും നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഞാൻ പറയുമായിരുന്നു, സൗമ്യ വിനയെ കാണുമ്പോൾ എപ്പോഴും ആ സമാധാനം ഫീൽ ചെയ്യും. എപ്പോഴും കാണുമ്പോൾ ആ ഒരു സന്തോഷം. അതെനിക്ക് തോന്നി ഈ പറഞ്ഞ പോലെ വലിയ ജാടയും ഒന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിന്റെ ഒരു സാധനമാണ് മുഖത്ത് എപ്പോഴും അല്ലേ. പിന്നെ ഇതേപോലെ ആർത്തിയില്ലാത്തതിന്റെ ഒരു ഗുണമുണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇതുപോലെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ പറയ ഭയങ്കര ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഭയങ്കര ആഗ്രഹങ്ങൾ ഇല്ലാത്തതിൻ്റെ ഒരു സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് ആകെ ഈ കഥാപാത്രത്തിനെ കുറിച്ചിട്ടും സിനിമയെ കുറിച്ചിട്ടും ഇതിൻ്റെ പൂർണ്ണതയെ കുറിച്ചിട്ടും മാത്രം ചിന്തിച്ചാൽ മതി. എനിക്ക് പറയുന്ന പോലെ ഈ മാസം ഇത് ചെയ്യണം അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഇല്ല. സൗമ്യക്കും അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. സിനിമയെ സംബന്ധിച്ച് എല്ലാം വിനയല്ലേ ഡിസിഷൻ എടുക്കുന്നത്, വിനയ്ക്കാണ് ആ ക്രാഫ്റ്റ് അറിയുന്നത്. വിനയ് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വിനയ്ക്ക് തന്നെ തോന്നി തുടങ്ങി കുറച്ചും കൂടി റിസ്ക് എടുക്കാം എന്നുള്ള നിങ്ങൾ സംസാരിച്ചോ. മൂണി മൂണി ഹലോ ഹലോ പറയടോ പാർവമ്മായി. ഞാൻ ഓൾറെഡി ഒരു എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട് പാർവതി. അപ്പോ പാർവതി പാർവമ്മായി എന്നാണ്. വേറെ സ്കൂൾ അടച്ചു പറ. ഇവര് ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലേ. ഇവരുടെ വൈബ് ഭയങ്കര വലിയ ഓ ഹാപ്പി ആണ്. അമ്മായി.